ഇതുപോലുള്ളൊരു ചെറിയൊരു കൂട് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും വേഗത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഞങ്ങൾ ഒരു 2 മീറ്റർ ലെങ്ത്ത് നെറ്റാണ് വാങ്ങിയത്. അതിന് മാർക്കറ്റിൽ ഏകദേശം 160-170 റുപ്യ വില ഉണ്ട്. അപ്പം അത് 10-15 ഇഞ്ചിലാണ് ഞങ്ങളിതിൽ ഉണ്ടാക്കിയത്. യാതൊരു ഫ്രെയിമും മറ്റൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇത് ഉണ്ടാക്കാൻ ഞങ്ങൾ നോക്കിയത്. 15 ഇഞ്ച് കണക്കാക്കിയ ശേഷം ഒരു ലെവലിൽ മടക്കാൻ വേണ്ടിയിട്ട് സ്ക്വയർ പൈപ്പാണ് ഞങ്ങളുടെ അടുത്ത്. നിങ്ങളുടെ അടുത്തുള്ളത് എന്താ വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം. 15 ഇഞ്ച് കണക്കാക്കിയിട്ട് അത് നേരെ മടക്കുക. കേജ് കുറച്ച് കൂടിയത് കൊണ്ട് കൈകൊണ്ട് മടക്കിയ ശേഷം പിന്നീട് ചുറ്റിക ഉപയോഗിച്ച് ഞങ്ങളൊന്ന് അടിച്ച് ഇത് ശരിയാക്കിയിട്ടാണ് മടക്കിയത്. ആദ്യം ചെറിയൊരു മടക്കിയതിന് ശേഷമാണ് ചുറ്റി കൊണ്ട് അടിച്ചത്. അതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ക്ലിയറായിട്ട് അടിക്കാൻ പറ്റി. രണ്ട് രീതിയിൽ ഇത് കൂടുണ്ടാക്കാം. ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയതാണിത്. രണ്ടാമത്തെ രീതിയിൽ വളരെ എളുപ്പത്തിൽ വേറെ ഒന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നീട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം. ഇത് ഞങ്ങളൊരു L ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് കൂടുണ്ടാക്കിയത്. കട്ട് ചെയ്യാത്ത രീതിയിൽ 4 ഭാഗം മടക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ഞങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. രണ്ടാമത് ഞങ്ങൾ ഉണ്ടാക്കിയത് കട്ട് ചെയ്യാത്ത രീതിയിൽ ഉണ്ടാക്കിയതുകൊണ്ട് എളുപ്പം കട്ട് ചെയ്യാത്ത രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിൽ രണ്ടാമത്തെ 15 എടുത്ത് ഞങ്ങൾ അവിടെ കട്ട് ചെയ്തു. ഒരു 15 എടുത്ത് മടക്കി രണ്ടാമത്തെ 15 കട്ട് ചെയ്യുകയും ചെയ്ത്. കട്ട് ചെയ്യുമ്പം പുറത്തേക്ക് കമ്പിയുള്ള രീതിയിൽ കട്ട് ചെയ്യുമ്പം നമുക്ക് 2 ഭാഗം കട്ട് ചെയ്താൽ അതിലേക്ക് കണക്ട് ചെയ്ത് മടക്കിയെടുക്കാൻ കഴിയും. മറ്റേത് മടക്കിയെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അത് പുറത്തേക്ക് കമ്പില്ല എന്ന് വെച്ചാൽ. അങ്ങനെ ഇതേപോലെ ഉണ്ടാകുന്നൊരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. ആ കഷ്ണം കിട്ടിയ ഒന്ന് ലെവലാക്കി എടുക്കണം. അതിൽ കുറച്ച് ഫോൾഡായിട്ട് കിടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്ന് അടിച്ച് ശരിയാക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റൊരു പീസും കട്ട് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഈ ഒരു ഫോൾഡായിട്ടുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ നിലത്ത് വെച്ച് അടിച്ച് പല കഷ്ണം കൊണ്ടോ ചുറ്റി കൊണ്ടൊക്കെ ഒന്ന് അടിച്ച് ശരിയാക്കിയിട്ട് ഒന്ന് ലെവലാക്കി എടുക്കണം. പിന്നെ വൃത്തിയായിട്ട് നിവരാൻ വേണ്ടി നിങ്ങൾക്ക് അറിയാവുന്ന ഐഡിയ ഉപയോഗിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുക ചെയ്യാം. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങളിത് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. ക്ലിയർ ആക്കുമ്പം അതിൻ്റെ പ്രധാനമായിട്ട് അതിൻ്റെ എഡ്ജ് ഭാഗം ഒന്ന് ശരിയാക്കണം. എഡ്ജ് ഭാഗം വൃത്തിയായാൽ തന്നെയുള്ളൂ ആ കൂടിൻ്റേതായിട്ടുണ്ടാകുന്ന ഒരു ഷേപ്പും വൃത്തിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ഇതേ രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നീട് നമ്മൾ 2 കഷ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ആ 2 കഷ്ണത്തെ നമ്മൾ യോജിപ്പിക്കുകയാണ്. 2 ഭാഗം യോജിപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കയ്യിൽ കമ്പി കൊള്ളാൻ സാധ്യത ഉണ്ടാവും. അപ്പം 1-2 ആൾ കൂടി ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി നന്നാവുക. പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരു കൂർത്ത ഭാഗമായിട്ട് കട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്ക് 2 ഭാഗം യോജിപ്പിക്കാൻ ഭയങ്കര സൗകര്യമായിരിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് വേറെ വൈൻഡി വയർ ഉപയോഗിച്ച് കെട്ടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അതേപോലെ പ്ലെയർ എടുത്ത് മടക്കി ടൈറ്റാക്കി വെക്കാൻ പറ്റും. അങ്ങനെ കള്ളി കട്ട് ചെയ്യാതെ ആ ഒരു കമ്പി നമുക്ക് മനസ്സിലായോ എന്ന് പറഞ്ഞുകൂടാ. കമ്പി ഇങ്ങനെ കൂർത്ത രീതിയിൽ കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് 2 ഭാഗം യോജിപ്പിച്ചിട്ട് ടൈറ്റാക്കാൻ പറ്റി. അത് നല്ലൊരു ഉറപ്പിലേക്ക് എത്തുന്നുണ്ട്. മറ്റു വൈൻഡി വയർ ഉപയോഗിച്ച് കെട്ടുമ്പോൾ അത്ര ഇത് ക്ലിയർ ആയിക്കൊള്ളുന്നില്ല. എന്നാൽ ഇത് നല്ലൊരു ക്ലിയർ ആയിട്ടുണ്ട്. ഈ പറയണൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറും ഇത് പറച്ചിൽ മാത്രമേ ഉള്ളൂ, പണിയൊന്നും എടുക്കണില്ല എന്നല്ല. ഇത് എൻ്റെ അനിയനാണെങ്കിൽ അവനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതെ അവൻ എന്നെ സ്വന്തം ചെയ്യണമെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം നമ്മൾ 2 പീസും യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മറ്റ് 2 ഭാഗത്തേക്ക് ഉണ്ടാകുന്ന കഷ്ണം കട്ട് ചെയ്യണം. അത് നമ്മളൊരു പീസ് വെച്ചിട്ട് അളന്നിട്ട് മാത്രം ചെയ്യാം. അതാകുമ്പോൾ ഒന്നും കൂടി ക്ലിയറായി കിട്ടും. നമുക്ക് അളവെടുത്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആ പീസ് അവിടെ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കട്ട് ചെയ്തിട്ട് 2 ഭാഗം യോജിപ്പിച്ചാൽ ഇതേപോലെയാണ് കിട്ടുക. ഇത് വളരെ ഉറപ്പുണ്ട്, നല്ല ഉറപ്പുണ്ട്. അതിൻ്റെ ഡോറിൻ്റെ ഭാഗം ഞങ്ങളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ചേർത്തിട്ടില്ല. അപ്പം അത്
ഡോറ് പിന്നെ നമ്മുടേതായിട്ടുള്ള ഇഷ്ടമാണ്, എവിടെ ഏത് ഭാഗത്ത് വേണമെങ്കിൽ വെക്കുക. ആ ഭാഗം ക്ലിയർ ആയിട്ടൊന്ന് കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ സെൻറ്ററിലാണ് കട്ട് ചെയ്തത്. ആ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് ആ ഭാഗത്ത് ഞങ്ങളൊരു പച്ച ഷീറ്റിൻ്റെ ഇതായിട്ടുള്ള ഡോറാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതായത് കുറച്ചും കൂടെ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ആ ഭാഗത്ത് വെക്കാമെന്നാണ് കണ്ടത്. ഡോറ് ഒരു പ്രൊഫഷണൽ ഡോറൊന്നുമല്ല, ഒരു സാധാരണ ഡോറാണ് വെച്ചത്. മറ്റു രീതിയിലൊരു വലിയ രീതിയിലുണ്ടാകുന്നൊരു ഡോറൊന്നും ആയിട്ടില്ല. തൽക്കാലം ഒരു ചെറിയൊരു ഡോറ് എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചാണ് വെച്ചത്. ഡോറിൻ്റെ അളവ് എത്രയാണോ അതെടുക്കുക. അതിൽ നമ്മൾ പച്ച ഷീറ്റാണ് എടുത്തത്. പച്ച ഷീറ്റ് എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വാങ്ങിയ ആ ഒരു നെറ്റ് ക്ലിയറായിട്ട് എടുത്തുപോയി. ബാക്കി ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് പച്ച നെറ്റ് എടുത്തത്. അപ്പോൾ പച്ച നെറ്റിനെ കൊണ്ട് ഞങ്ങളൊരു ഡോർ ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ ഡോറ് വെച്ചു. ഡോറ് വലിയൊരു ഡോറല്ലാത്തതുകൊണ്ടാണ് പിന്നെ അതിനകത്തൊരു വിപുലീകരിച്ചൊന്ന് കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഡോറുണ്ടാക്കി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. കൂട് ഒക്കെ സെറ്റായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് മറയ്ക്കാമെന്ന്. അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റ് വെച്ചിട്ട് അതിലൊരു കറുപ്പ് പെയിൻ്റ് അടിച്ച് ഒന്നും കൂടെ ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ കറുപ്പ് പെയിൻ്റ് അടിച്ചിട്ട് ഞങ്ങൾ മറയ്ക്കാമെന്ന് വെച്ചത്. അങ്ങനെ ഞങ്ങൾ അതിനനുസരിച്ച് അളവെടുത്ത് കഷ്ണങ്ങൾ കട്ട് ചെയ്ത് കറുപ്പ് പെയിൻ്റ് അടിച്ച് വെച്ചു. ഇനി വൈൻഡി വയർ ഉപയോഗിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ കെട്ടുകയാണ്. ആ ഷീറ്റ് എടുത്ത് മറിച്ച് സാധനങ്ങളൊക്കെ തൂക്കിയപ്പോൾ തന്നെ കൂടിൻ്റേതായിട്ടുള്ളൊരു ആ ഒരു ഫീൽ കണ്ട് ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സംതൃപ്തി ഉണ്ടായി. കൂടുണ്ടാക്കിയിട്ട് ഭയങ്കര ഉറപ്പുണ്ട്, നല്ലൊരു ഫിറ്റാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തുള്ള ഫിഞ്ചസിനെ ഞങ്ങൾ അതിലേക്ക് ആക്കുക. കുറേ നോക്കിയിട്ട് പോകണില്ല. അപ്പോൾ ഒരു വടിയെടുത്ത് അതിലേക്ക് കണ്ട് തള്ളി നീക്കിയതാട്ടാ. കിളീനെ കുത്തുകയാണെന്നൊന്നും വിചാരിക്കണ്ട, കിളി പോകാത്തതുകൊണ്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പം ഞങ്ങൾ കൂട്ടിലേക്ക് കയറ്റി ഡോറടച്ചു. ഞങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് ഭയങ്കര സംതൃപ്തിയായിട്ടാണ്, ഭയങ്കര ഒരു രസമായി. കൂടെ ഫിഞ്ചസിന് സന്തോഷമായി. കാരണം ചെറിയൊരു കൂട്ടിൽ നിന്ന് വലിയൊരു കൂട്ടിലേക്ക് എത്തിയപ്പോൾ അവർക്ക് തന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചെല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കാൻ കേട്ടോ. ലോങ് വ്യൂവിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് വരണത്, അത് നല്ല രസം കാണാൻ. ഇത് കൂടുണ്ടാക്കാനുള്ള ഇൻസ്പിറേഷൻ അനിയനാണ് കേട്ടോ. അവനാണ് ഇതിലേക്ക് 100% സംതൃപ്തിയോട് കൂടിയിട്ട് അവൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടാണ് തന്നെ. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അവനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മർമ്മപ്രദമായിട്ടുള്ള ആൾ കേട്ടോ. അപ്പോൾ കണ്ടതിന് എല്ലാവർക്കും സന്തോഷം. ഓക്കെ.